മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ പൗലോസ് ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 1:14 കർത്താവിൻ്റെ കൃപ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയെക്കുറിച്ച്. പലപ്പോഴും നമ്മുടെ ഇടയിലുള്ള ഒരു തെറ്റിദ്ധാരണയും കൂടെ മാറ്റുവാനായിട്ട് അച്ഛൻ ആഗ്രഹിക്കുകയും ദൈവത്തിൻ്റെ കൃപ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഒത്തിരി തെറ്റുകളും പാപങ്ങളും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ തെറ്റെയ്യുമ്പോൾ ദൈവം എന്നോട് കരുണ കാണിക്കും, ദൈവം കാരുണ്യവാനാണ് എന്നൊരു ചിന്തയോടുകൂടി നമുക്ക് ഈ തെറ്റ് ചെയ്യാനായിട്ടുള്ള പ്രേരണ കൂടാറുണ്ട്. എന്നാൽ ഇന്നത്തെ വചനഭാഗത്തിലൂടെ പൗലോസ് ലീഹാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാണ് ദൈവത്തിൻ്റെ കൃപ പൗലോസ് ലീഹായ്ക്ക് ലഭിച്ചത് എന്ന് പറയുന്നുണ്ട്. പൗലോസ് ലീഹ പറയുന്നുണ്ട്, അവൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ കൃപ അവന് ലഭിച്ചത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ചെയ്തതിലൂടെയാണ് പൗലോസ് ലീഹായ്ക്ക് അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത്. ആ കൃപ ലഭിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ, അവനിലേക്ക് കവിഞ്ഞൊഴുകിയെന്ന് പറഞ്ഞ് അത്രയേറെ കൃപ ലഭിച്ചു. സ്നേഹമുള്ളവരെ, ഈ കൃപയാൽ നിറയേണ്ടവരാണ് നമ്മളെല്ലാവരും. കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പരിവർത്തനമുണ്ടാകും, ഒത്തിരി മാറ്റമുണ്ടാകും, ഒത്തിരി സന്തോഷമുണ്ടാകും. ഓരോ സ്നേഹാട് ജീവിതം നമ്മൾ കാണുന്നത് തന്നെയാണ്. അതിനു മുമ്പുള്ളൊരു ജീവിതമുണ്ടല്ലേ, സഭയെ പീഡിപ്പിച്ച് ദൈവത്തെ പീഡിപ്പിച്ച് ജീവിച്ച ഒരു പൗലോസ്. അതിൽ നിന്നാണ് അവനൊരു മാറ്റമുണ്ടായത്. ആ മാറ്റത്തിൻ്റെ കാരണം യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഈ തെറ്റിദ്ധാരണയൊന്ന് മാറ്റണം. എന്താ തെറ്റിദ്ധാരണ? കൃപ ഫ്രീ ആയിട്ട് തരും എന്നുള്ള ചിന്ത, അതൊന്ന് മാറ്റിയെടുത്തേ. ഞാൻ കൃപയ്ക്ക് വേണ്ടി കഷ്ടപ്പെടണം, ദൈവത്തിൻ്റെ കരുണ ലഭിക്കാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ കഷ്ടപ്പെടണം. എങ്ങനെയാണ് ദൈവത്തിൻ്റെ കരുണ എനിക്ക് ലഭിക്കുന്നത്? ദൈവത്തിൻ്റെ കരുണ എനിക്ക് ലഭിക്കുന്നത് ദൈവത്തിൽ ആഴമായിട്ട് വിശ്വസിക്കണം. ദൈവത്തിൽ ഞാൻ ആഴമായിട്ട് വിശ്വസിക്കുക, അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കേ. ഉറപ്പായിട്ടും നിൻ്റെ ജീവിതത്തിലെ പാപങ്ങളും പോരായ്മകളുമെല്ലാം തമ്പുരാൻ നിന്നോട് ക്ഷമിക്കും. എത്ര വലിയ തെറ്റ് ചെയ്താലും നിനക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് നീ അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവം നിൻ്റെ ജീവിതത്തിൽ നിന്ന് നിൻ്റെ കുറവുകളെയും നിൻ്റെ പോരായ്മകളെയും ക്ഷമിക്കുവാനായിട്ട് ഇടയാവും. ആ ഒരു സ്നേഹവും വിശ്വാസവും വീണ്ടെടുക്കുവാനായിട്ട് നമുക്ക് പറ്റണം. കുരിശിൽ വെച്ചുകൊണ്ട് നല്ല കള്ളന് ലഭിച്ചതും അത് തന്നെയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് അവൻ ഈശോയിൽ വിശ്വസിച്ചു. ഈശോയോട് പറഞ്ഞതെന്താ? നീ ഇന്ന് പർദീസായിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ഈശോ പറയുന്നു, നീ എന്നോടുകൂടി പർദീസായിലായിരിക്കുന്നു. അവൻ്റെ ജീവിതത്തിലെ പാപങ്ങളും തെറ്റുകളും എല്ലാം ക്ഷമിച്ചു അവൻ ഈശോയിൽ വിശ്വസിച്ചതുകൊണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ ലഭിക്കണമെങ്കിൽ ഇച്ചിരി ത്യാഗമേറ്റെടുക്കണം. ആ ത്യാഗം എന്ന് പറയുന്നത് ദൈവത്തിലുള്ള വിശ്വാസവും അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക എന്നുള്ളതുമാണ്. ഇത് രണ്ടും എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ എൻ്റെ ജീവിതം കൃപയാൽ നിറയും, എൻ്റെ ജീവിതം ഒരു അനുഗ്രഹമായിട്ട് മാറും. ഇല്ലെങ്കിൽ എപ്പോഴും ഒരു ശാപമായിട്ട് തീരും നമ്മുടെ ജീവിതം. മറ്റുള്ളവർക്കെല്ലാം നിരാശ നൽകുന്ന ഒരു ജീവിതം, എല്ലാവർക്കും ഒരു ദ്രോഹം നൽകുന്ന ഒരു ജീവിതം, എല്ലാവർക്കും ഒരു ശാപമായ ജീവിതമായിട്ട് എൻ്റെ ജീവിതം മാറും. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരു ജീവിതമല്ല നമ്മൾ നയിക്കേണ്ടത്. ദൈവം അവൻ്റെ കൃപ നൽകുവാനായിട്ട് തയ്യാറായി നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്. തെറ്റുകളും കുറവുകളും പോരായ്മകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകാറുണ്ട്. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നതിന്, നീ വിശ്വസിക്കേ, നീ എന്നെ ഒന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചേ,
ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ എന്താ നമുക്ക് മാറ്റം ഉണ്ടാവുന്നത്? നമുക്കറിയാം, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും മാറ്റിവെക്കുവാനായിട്ട് നാം തയ്യാറാവും അല്ലേ. നമുക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഫ്രണ്ട് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ കുറച്ചങ്ങ് മാറ്റിവെക്കും. എനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ഫ്രണ്ടിന് ഇഷ്ടമല്ലേ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അതുകൊണ്ട് ഫ്രണ്ട് പറയുന്നത് ചെയ്യുവാനായിട്ട് നമ്മൾ തയ്യാറാണ്. അതാണ് സ്നേഹിക്കുന്നതിൻ്റെ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതിൻ്റെ ഒരു ഉപയോഗം. അതാ, നീ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ പിന്നെ നിൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടത് നിൻ്റെ ഇഷ്ടമല്ല, മറിച്ച് ആരുടെ ഇഷ്ടമാണ്? ദൈവത്തിൻ്റെ ഇഷ്ടം. ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം. അതുകൊണ്ട് ഒരിക്കലും ഒരു പാപവും ചെയ്ത് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുവാനായിട്ട് എനിക്ക് ഇടവരത്തില്ല. ഉറപ്പായിട്ടും ഞാൻ പാപത്തിൻ്റെ സാഹചര്യങ്ങൾ മാറ്റും. കാരണം ഞാൻ പാപം ചെയ്താൽ ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തിന് വിഷമമാകും എന്നുള്ള ഒരു ബോധ്യം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഞാൻ പാപം ചെയ്യില്ല, പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കും, കൃപയുടെ നിറവിൽ ജീവിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് തമ്പുരാൻ്റെ മുൻപിലായിരുന്നു കൊണ്ട് നമുക്കൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ കൃപ ഞങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നിന്നെ ആഴമായിട്ട് വിശ്വസിക്കാനായിട്ട്, ആത്മാർത്ഥമായിട്ട് നിന്നെ സ്നേഹിക്കുവാനായിട്ട് നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശ്രമിക്കാം. ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.